ഹായ്, ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റിരിക്കുകയാണ്. 6:30 5 മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ് റെഡിയായി. ഇപ്പോൾ 6:30 ആയപ്പോഴത്തേന് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ലഗേജ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് അവിടെ മൈസൂറിന് മുമ്പ് നമുക്ക് ഇവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട് പുതുതായിട്ട്. ഇന്ത്യയിലെ ഫുള്ളി എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ. ആ റെയിൽവേ സ്റ്റേഷൻ കൂടി പോയി ഒന്ന് സന്ദർശിച്ചതിന് ശേഷം നമ്മൾ നേരെ മൈസൂർക്ക് പിടിക്കാറ്. നമ്മൾ ബായ്പ്പനഹള്ളി റെയിൽവേ സ്റ്റേഷൻ കൂടി സന്ദർശിച്ചതിന് ശേഷമാണ് നമ്മൾ നേരെ മൈസൂർക്ക് പോകത്തുള്ളൂ. ഇപ്പം ടൈം 6:30 ആയിരിക്കുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. നമ്മളപ്പോൾ ഔട്ടർ ബാംഗ്ലൂരോട്ട് എത്തുമ്പോഴത്തേക്കിന് നല്ല തണുപ്പാകും എന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും മൈസൂരിലെത്തിയിട്ട് ഞാൻ കാണാം. ബൈപ്പനഹള്ളി റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ട്. രാവിലെ ഇവിടെ ചന്ത ആക്റ്റീവാണ്, മാർക്കറ്റ് ആക്റ്റീവാണ്, പച്ചക്കറി മാർക്കറ്റാണ്. നല്ല തിരക്കാണ്, അവിടുത്തെ തിരക്കാണ് ഇപ്പം ഉള്ളത്. നല്ല തിരക്കാണ് ചന്തയ്ക്കകത്ത്. പച്ചക്കറി മാർക്കറ്റാണ്. നമ്മൾ ഇവിടെ അകത്തോട്ട് കയറിയില്ല, വെളിയിൽ കൂടെ പോയത് നേരത്തെ. ആ പൂക്കൾ നിറഞ്ഞിരിക്കുന്ന റോഡിൽ പോകാൻ വേണ്ടി ഒന്ന് പോയതാണ്. പക്ഷേ അതിനെ കാണാൻ പറ്റില്ല. വീണ്ടും ആ പാലത്തിൽ കൂടെ പോകാൻ പറ്റും. റെയിൽവേ സ്റ്റേഷനോട്ട് എൻ്റർ ആയിരിക്കുകയാണ്. ബൈപ്പനഹള്ളി റെയിൽവേ സ്റ്റേഷനോട്ട്. ഇത് എയർപോർട്ടാണോ? ഇതാണ് ബൈപ്പനഹള്ളി റെയിൽവേ സ്റ്റേഷൻ. പുതുതായിട്ട് പണിയാണ്. നമ്മൾ നേരത്തെ ആദ്യം ചെന്നത് പഴയ റെയിൽവേ സ്റ്റേഷനായിരുന്നു. ഇതാണ് ബൈപ്പനഹള്ളി പുതിയ റെയിൽവേ സ്റ്റേഷൻ. ഇഷ്ടപ്പെട്ടാണ് ചെയ്തിരിക്കുന്നത്. വണ്ടി പാർക്ക് ചെയ്യാം. വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇവിടെ പാർക്കിംഗ് ആകത്തുള്ളൂ. ഇതാണ് ബൈപ്പനഹള്ളി റെയിൽവേ സ്റ്റേഷൻ. ഫുള്ളി എയർ കണ്ടീഷൻ ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനാണ് ഇത്. ഇവിടുത്തെ ബാംഗ്ലൂർ എയർപോർട്ടിൻ്റെ മാതൃകയിലാണ് പണിയെന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും അകത്തോട്ടൊന്ന് കയറി നോക്കാം, അകത്തെ കാഴ്ചകളൊക്കെ. മിക്കവാറും പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കേണ്ടി വരും അകത്തോട്ട് കയറാൻ. എന്തായാലും അകത്ത് കയറി നോക്കാം. നല്ല റെയിൽവേ സ്റ്റേഷനൊക്കെയാണ്. ആളുകളൊക്കെ തെങ്ങി നിന്നതൊക്കെ. ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ടോ അകത്തോട്ടോ. ഇത് മര്യാദയ്ക്ക് നോക്കി കണ്ട് കയറിയില്ലെങ്കിൽ നമ്മൾ അകത്തോട്ട് കയറിയിരിക്കുകയാണ്. പ്ലാറ്റ്ഫോം ടിക്കറ്റൊക്കെ എടുത്ത് എക്സലേറ്ററൊക്കെ ഉണ്ട്. അതുകൊണ്ട് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ സാധനങ്ങൾ കയറ്റിക്കൊണ്ട് പോകാനും ഒക്കെ സാധിക്കും. അതുമൊക്കെ നല്ല സെറ്റപ്പായിട്ടാണ് പണിഞ്ഞിരിക്കുന്നത്. ഇപ്പം രാവിലെ ആയതുകൊണ്ട് ഞങ്ങൾ ജാക്കറ്റ് ഇട്ടേക്കുന്നതുകൊണ്ടും AC-യുടേതായിട്ട് വലിയ തണുപ്പൊന്നും അറിയുന്നില്ല. പിന്നെ രാവിലെ നല്ല തണുപ്പാണ്. ഇപ്പോൾ AC പോകണമെന്ന് തോന്നുന്നു. പക്ഷേ വെളിയിലൊക്കെ നല്ല തണുപ്പാണ് ഇപ്പം. അതുകൊണ്ടായിരിക്കാം. എസ്കലേറ്റർ, ലിഫ്റ്റ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാം സെറ്റപ്പോട് കൂടിയാണ് പണിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും AC ആണല്ലോ, കാരണം ഇവിടുത്തെ ഡോർസൊക്കെ ഓപ്പൺ ആക്കാണ്ടിരിക്കുകയാണ്.
മെയിൻ എൻട്രി ആണ് ഫുള്ളി എയർ കണ്ടീഷൻ ചെയ്തിരിക്കുന്നത്. ബാക്കി ഭാഗങ്ങളൊക്കെ സാധാരണ നമുക്ക് തന്നെ ആണെങ്കിൽ ഇന്ന് വൃത്തിയുണ്ട്, ഭയങ്കര നല്ല ഭംഗിയോടുകൂടിയൊക്കെയാണ് പണിഞ്ഞിരിക്കുന്നത്. ടോട്ടൽ 7 പ്ലാറ്റ്ഫോമാണ് അല്ലേ. ബൈപ്പനഹള്ളി റെയിൽവേ സ്റ്റേഷനാണ്. റീസെൻ്റ്ലി ആണ് ഇതെല്ലാം പുതുക്കി പണിതത്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ റെയിൽവേ സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തത്. എനിക്ക് തോന്നുന്നത് കുറച്ച് മെയിൻ്റനൻസ് വർക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ക്ലീനിങ് മറ്റു കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല എന്ന് തോന്നുന്നു. മെയിൻ്റനൻസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. കണ്ടിന്യൂ ക്ലീനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ നടന്നാൽ മാത്രം ഇത് ഇതേപോലെ വൃത്തിക്കും വെടുപ്പിനൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ പണിഞ്ഞിട്ടാൽ മാത്രം പോരല്ലോ. ഇത് നല്ല തിരക്കുള്ള റെയിൽവേ സ്റ്റേഷൻ കൂടി അല്ലേ. ടോട്ടൽ 7 പ്ലാറ്റ്ഫോമും കാര്യങ്ങളും ഉണ്ട്. നമ്മളിനി പ്ലാറ്റ്ഫോമിലോട്ട് ഇറങ്ങണോ? പ്ലാറ്റ്ഫോമിലോട്ടൊന്നും ഇറങ്ങുന്നില്ല. പ്ലാറ്റ്ഫോമൊക്കെ നിങ്ങൾ കണ്ടു കാണും. എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് പണിഞ്ഞിട്ടിരിക്കുന്നത്. നല്ല സ്ഥല സൗകര്യമുണ്ട്. യാത്രക്കാർക്ക് എല്ലാത്തരം സൗകര്യങ്ങളോടുകൂടിയാണ് പണിഞ്ഞിട്ടേക്കുന്നത്. മാറുന്ന ഇന്ത്യയുടെ മാറുന്ന റെയിൽവേ സ്റ്റേഷൻ എന്നൊക്കെ പറയാം. ഇതിവിടുത്തെ എയർപോർട്ടിൻ്റെ അതേ മാതൃകയിൽ തന്നെയാണ് പണിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബൈപ്പനഹള്ളി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തിരിച്ചിറങ്ങുകയാണ്. ഫുള്ളി എയർ കണ്ടീഷനഡ് ചെയ്തിരിക്കുന്ന റെയിൽവേ സ്റ്റേഷൻ എന്നാണ് പറഞ്ഞത്. നമ്മൾ വന്ന സമയത്ത് എയർ കണ്ടീഷൻ ഓൺ അല്ലായിരുന്നു. കാരണം വെളിയിൽ പകൽ സമയത്ത് തന്നെ തണുപ്പുള്ളത് കൊണ്ടാവാം ഓഫ് ചെയ്തിരിക്കുന്നത്. ഉച്ച സമയത്താണ് നോക്കണം എയർ കണ്ടീഷൻ ഓൺ ആയിരുന്നോ ഓഫ് ആണോ എന്ന് അറിയാൻ വേണ്ടി. ഇനിയിപ്പോൾ കറണ്ട് ലാഭിക്കാൻ വേണ്ടി ഓഫ് ചെയ്തിട്ടാണോ എന്ന് അറിയത്തില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും മെയിൻ്റനൻസ് വർക്ക് മറ്റു നടക്കുമായിരിക്കും. വളരെ മനോഹരമായ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. വിദേശ രാജ്യങ്ങളുടെ മെട്രോ സ്റ്റേഷനുമായിട്ടൊക്കെ കിടപിടിക്കുന്ന തരത്തിൽ തന്നെ വളരെ മനോഹരമായ ഒരു കൺസ്ട്രക്ഷൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. യാത്രക്കാർക്ക് ഇറങ്ങാനും കയറാനും എല്ലാം എസ്കലേറ്ററും ലിഫ്റ്റും സൗകര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് ലഗേജ് എടുത്താലും ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരുന്നില്ല. ഒരുപാട് പേര് ഇവിടെ യാത്ര ചെയ്യാൻ വന്നിട്ട് കയറി കിടക്കുന്നുണ്ട്, കിടന്നുറങ്ങുന്നുണ്ട്. അതിന് യാത്രക്കാർക്ക് ട്രെയിനൊക്കെ കാത്തിരിക്കാൻ വേണ്ടിയുള്ള സ്ഥലങ്ങളും കിടക്കാനുള്ള സ്ഥലത്തും കൂടി ഒരുക്കി കൊടുക്കുന്നുണ്ട്. സാധനം നിന്നിരിക്കുകയാണ്, എക്സലേറ്റർ നിന്നിരിക്കുകയാണ്. ഞങ്ങൾ കയറിയപ്പോൾ എക്സലേറ്റർ നിന്നിരിക്കുകയാണ്. ഇത് കറണ്ട് ലാഭിക്കലുണ്ട്. വീണ്ടും ഓണായിരിക്കുന്നത്. പിന്നെ ബൈപ്പനഹള്ളിക്ക് നമ്മൾ വിട പറയുകയാണ്. നേരെ മൈസൂർ. ഫുഡ് മൈസൂരിൽ നിന്ന് കഴിക്കണോ അതോ ഇവിടുന്ന് കഴിക്കണോ? മൈസൂരിൽ നിന്ന് ഫുഡ് കഴിച്ചാൽ എന്നാണ് നമ്മുടെ മുനേഷ് പറയുന്നത്. എനിക്ക് നല്ല വിശപ്പുണ്ട്, അവിടെ ചായകളും കുടിച്ചിട്ട് നമ്മൾ പോകത്തുള്ളൂ. ബൈപ്പനഹള്ളിയിൽ നിന്ന് നമ്മൾ വിട പറയുകയാണ്. വലിയൊരു കൺസ്ട്രക്ഷൻ തന്നെയാണ്. പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഭയങ്കര വിപുലമായ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
എനിക്ക് നമ്മുടെ തിരുവനന്തപുരം എയർപോർട്ടിൻ്റെ അത്രയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ബൈയപ്പനഹള്ളിയുടെ ആ ഒരു ഫ്രണ്ടേജ്. ഹലാസുരു ലേക്ക് എന്നാണ് എൻ്റെ പേര്, ഹലാസുരു ലേക്ക്. നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടപ്പോഴാണ് കയറിയത്. നമ്മളിത് പ്രത്യേകിച്ച് പ്ലാൻ ചെയ്തൊന്നുമല്ല, പോകുന്ന വഴിക്ക് നോക്കിയപ്പോൾ നല്ലൊരു ഏരിയ, നല്ല ആളുകളൊക്കെ നടക്കുകയൊക്കെ ചെയ്യുന്നു. ഇതൊരു ലേക്കിനെ വളരെ മനോഹരമായിട്ട് തന്നെ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ തന്നെ വൃത്തിയാക്കി ഇട്ടിരിക്കുകയാണ്. ഇത് നല്ലൊരു ഏരിയ ഉണ്ട്. ഇവിടുന്ന് ലേക്കിന് ചുറ്റുമായിട്ട് ലോകം കാണാൻ സാധിക്കും. അതൊരു വഴിയാണ്, നല്ലൊരു ഏരിയ ഉണ്ട്. വാഹനങ്ങളുടെയൊക്കെ തിരക്കിൽ നിന്നും പൊടിയിൽ നിന്നും പുകയിൽ നിന്നൊക്കെ മാറി ആളുകൾക്ക് വന്ന് നടക്കാനും ഇരിക്കാനും ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. പിന്നെ ഇത് കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്ലീനിങ്ങിൻ്റെതായ ഒരു കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാലും കുഴപ്പമില്ല, മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് ബെറ്റർ ആണെന്ന് പറയാം. പക്ഷെ ഇവിടെ വൃത്തികളാണ് കേട്ടോ, ഈ ഭാഗം വൃത്തികളാണ്. ഈ ഒരു ഭാഗത്ത് നല്ല വേസ്റ്റ് കാര്യങ്ങൾ കിടപ്പുണ്ട്. ഇത്ര മനോഹരമാക്കി ഇട്ടിരിക്കുന്ന സ്ഥലത്തും വേസ്റ്റൊക്കെ ഇടാൻ തോന്നുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എങ്ങനെ തോന്നുന്നു ഇങ്ങനെ വേസ്റ്റൊക്കെ ഇടാൻ തോന്നുന്നവർക്ക്? ഹലാസുര ലേക്കിൽ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ബംഗളൂരിൽ ഇങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. പക്ഷേ നമ്മൾ എല്ലാ ഏരിയകളിലും എത്തിപ്പെട്ടിട്ടുണ്ട്. ഒന്നാമത് മെയിൻ ട്രാഫിക് ബ്ലോക്കാണ്. ട്രാഫിക്കിൽ കുരുങ്ങി നമ്മുടെ സമയം ഏകദേശം ഇല്ലാതാവും ഇവിടെ തന്നെ. എന്തായാലും നമ്മൾ തിരിച്ചു പോവാണ്. അവിടെ കുറേ പ്രാവും കൂട്ടങ്ങളുണ്ടായിരുന്നു മുമ്പ് കണ്ടത് പോലെ തന്നെ. അതുങ്ങൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി ഒരുപാട് പേര് വരുന്നുണ്ടായിരുന്നു. രാവിലെ 7:30 ആയുള്ളൂ. എല്ലാവരും രാവിലെ നടക്കാൻ ഇറങ്ങി എക്സസൈസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ലേക്കിൻ്റെ സൈഡിലുള്ള ഈ പാത്തിലൂടെയാണ് മിക്കവരും ഓട്ടമൊക്കെ നടത്തുന്നത്. ഓടിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ലേക്കിനോട് ചേർന്നൊരു വോക്ക്വേയാണ്. ഒരുപാട് ആളുകൾ രാവിലെ നടക്കാനൊക്കെ ലേക്കിനൊക്കെ സെൻട്രലായിട്ട് ചെറിയ ഏരിയകളൊക്കെ ഉണ്ട്, മരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ബോട്ടിങ്ങോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. കൊടൈക്കനാലിലെ ലേക്കിലൊക്കെ ബോട്ടിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ ബോട്ടിങ് ചെറിയൊരു ഭാഗം മാത്രമാണ് വൃത്തികളായിട്ട് തോന്നിയത്. റോഡിൻ്റെ ഫുട്പാത്തിലേക്ക് ഫുട്പാത്തിൽ നിന്ന് മാറി മറ്റൊരു പാർട്ട് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവർക്ക് രാവിലെ എക്സസൈസ് ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രമായിട്ട് മറ്റൊരു പാർട്ട് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്. റോഡിൽ നിന്നുള്ളത് നേരിട്ട് അവർക്ക് കിടക്കാതിരിക്കാൻ വേണ്ടി ഇവിടെ വേദികളൊക്കെ ഇട്ട് നിർത്തിയിട്ടുണ്ട്. മനോഹരമായ സ്ഥലങ്ങളിൽ ഒന്നെന്ന് പറയട്ടെ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഫുട്പാത്തും കാര്യങ്ങളൊക്കെയാണ്. റോഡായാലും നല്ല വൃത്തിയുള്ള റോഡും കാര്യങ്ങളൊക്കെയാണ്.
ഡോക്ടർ അംബേദ്കർ വിധാൻ സൗധ്. നമുക്കിതിൻ്റെ ഉള്ളിൽ കയറാം. പക്ഷേ ഓപ്പണായിട്ടില്ല, ടൈമുണ്ട്. ഇപ്പോൾ 7:30 ആയേ ഉള്ളൂ. ഇതാണ് വിധാൻ സൗധ്, ഇവിടുത്തെ നിയമസഭാ മന്ദിരം. മൊത്തത്തിൽ 5 നിലകളാണ്, ബേസ്മെൻറ്റ് ഉൾപ്പെടെ 5 നിലകളാണുള്ളത്. വളരെ മനോഹരമായിട്ട് തന്നെ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്ത് വളരെ മനോഹരമാക്കി ഇട്ടിരിക്കുന്ന വിധാൻ സൗധ്. ഇത് 1952 പണി തുടങ്ങിയത്. 1956 പണി പൂർത്തിയായി. ഇത് പാസൊക്കെ എടുത്ത് ഉള്ളിൽ കയറാൻ സാധിക്കും, പക്ഷെ അത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, ഏതൊക്കെ സമയങ്ങളിലാണെന്നുള്ളത്. അപ്പം വിധാൻ സൗധിനെയും യാത്ര പറഞ്ഞുകൊണ്ട് നമ്മൾ യാത്ര തുടങ്ങുകയാണ്. പോടാ. ഗവൺമെൻറ് വർക്ക് ഈസ് ഗോഡ്സ് വർക്ക്. നമ്മളങ്ങനെ വിധാൻ സൗധിനെ പിന്നിലാക്കിയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. യാത്ര അവസാനിക്കുന്നില്ല. നമ്മളിനി നേരെ എക്സ്പ്രസ് ഹൈവേ പിടിച്ച് മൈസൂരിലോട്ടാണ് പോകുന്നത്. അപ്പം മൈസൂരിലെ വിശേഷങ്ങൾ, എക്സ്പ്രസ് ഹൈവേയിലെ യാത്രാവിശേഷങ്ങളൊക്കെയായി അടുത്ത വീഡിയോയിൽ നമ്മൾ തന്നെയാണ്. ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും ടാറ്റ.